ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളെ റെറ്റൽ കാറ്റ്ഫിഷിന്റെ ലക്കി ഡ്രോ അതേപോലെ തന്നെ നമ്മൾ സെറ്റ് ചെയ്ത പുതിയ ഗിവ് അവേനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതെങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടത് അതുപോലത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ചാനൽ അവർ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, യൂസ്ഫുൾ ആയിട്ട് തോന്നാലും ഷെയറും ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മളെ വീഡിയോന്റെ മെയിൻ കണ്ടന്റിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഗാറിനൊന്ന് കാണാം. അപ്പോൾ നമ്മളെ ഗാർ ഇപ്പോൾ വന്നിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ടൈമായിക്കെ വന്നിട്ടുണ്ട്. ആ ഒരു ഡിസീസൊക്കെ അതിൻ്റെ സ്ട്രെസ്സൊക്കെ ഓവർകം ചെയ്ത് ഇപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അതിൻ്റെ ഒരു ബോഡിയിലൊക്കെ ഒരു സ്ട്രക്ചർ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തടിച്ചിട്ടുണ്ട്, നല്ല സൈസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അപ്ഡേറ്റ് എന്തായാലും കമൻറ്റ് ചെയ്തിടുക. ഇപ്പോൾ നമ്മളായിട്ട് നല്ല ടൈംഡ് ആണ്, നമ്മളെ കൈ കാണുമ്പോഴത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ അറ്റാക്ക് ചെയ്യും, പക്ഷേ എന്നാലും വലിയൊരു പ്രശ്നമൊന്നുമില്ല. നമുക്ക് ഫീഡ് കൊടുക്കുമ്പോൾ മാത്രമേ അത് സ്ട്രൈക്ക് ചെയ്യുന്നുള്ളൂ, അല്ലാത്ത പക്ഷേ അത് ജസ്റ്റ് ഇങ്ങനെ വന്ന് നിൽക്കുന്നുള്ളൂ. നമുക്ക് തൊടാനൊക്കെ പറ്റുന്നുണ്ട്. ഇപ്പോൾ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുണ്ട് ഗാറ്. ഇപ്പം നമ്മളെ ഗാറിൻ്റെ പേടിയൊക്കെ പോയിട്ടുണ്ട്. ആദ്യമൊക്കെ ഇതിനെ കൊണ്ടുവന്ന സമയത്ത് ആ ഒരു ഇഞ്ചറി ഒക്കെ പറ്റിയ സമയത്തൊക്കെ അവന് ഭയങ്കര പേടിയായിരുന്നു. അത് ഓവർകം ചെയ്ത് കുറച്ച് ഒരു ടൈമും നല്ല പേടിയുണ്ടായിരുന്നു. കാരണം നമ്മൾ ഫീഡൊക്കെ കൊടുക്കുന്ന സമയത്ത് അങ്ങനെ ആരും ഇല്ലാന്നൊക്കെ നോക്കി അങ്ങനെയാണ് ഫീഡ് എടുക്കാറ്. ഇപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഇപ്പോൾ നമ്മളെ കണ്ടാൽ മതി ഫീഡിനായിട്ട് വന്നോളും. അപ്പോൾ അങ്ങനെ ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, അതന്നെ വലിയ സന്തോഷം. കാരണം നല്ല രീതിയിൽ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത് നമ്മളെ റെറ്റൽ കാറ്റ്ഫിഷ് ഒന്ന് കാണാം. അപ്പോൾ റെറ്റൽ കാറ്റ്ഫിഷ് ഒക്കെ അകത്താണുള്ളത്. ടെമ്പറേച്ചറിൻ്റെ സീനുകൊണ്ട് നമ്മൾ അകത്തുള്ള ടാങ്കിലേക്കാണ് മാറ്റിയത്. ആൾ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതിനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആ സ്പോട്ടഡ് കാറ്റ്ഫിഷും അതിൻ്റെ കൂടെ തന്നെയാണുള്ളത്. അപ്പം ഇവരൊക്കെ സൈസ് കാര്യങ്ങളൊക്കെ ഞാൻ തോന്നുന്നത് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഫൈനലി നമ്മളെ റെറ്റൽ കാറ്റ്ഫിഷിനെ ലക്കി ഡ്രോ ആയിട്ട് കൊടുക്കാൻ തീരുമാനിച്ച്. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ഞാൻ നമ്മളെ ചാനലിലെ കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ടപ്പോൾ ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു പേഴ്സണലി. അതേപോലെ തന്നെ ആ ഒരു പോസ്റ്റ് താഴെയായിട്ട് ഇതിനെ കൊടുക്കണ്ട അങ്ങനത്തെ രീതിയിൽ. അപ്പോൾ അതിനൊക്കെ മനസ്സിലായെന്ന് വെച്ചാൽ നമ്മളെ റെറ്റൽ കാറ്റ്ഫിഷിന് ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട് നമ്മളെ ചാനൽ കാണുന്നത്. അത് ഭൂരിഭാഗം നോക്കുകയാണെങ്കിൽ അത് കുട്ടികളാണ്. അപ്പോൾ ഭയങ്കര സന്തോഷം, കാരണം നമ്മളെ റെറ്റൈലിന് അത്ര ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ. അപ്പോൾ അതിനെ കൊടുക്കാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ നമുക്ക് തീരെ ഇൻട്രസ്റ്റ് ഇല്ല, പക്ഷേ ഇപ്പം നിവർത്തില്ലാത്തതുകൊണ്ടാണ് കൊടുക്കുന്നത്. കാരണം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ക്ലാസ് കാര്യങ്ങളൊക്കെ ആയി തുടങ്ങിയപ്പം നമുക്ക് മോൺസ്റ്റേഴ്സിൻ്റെ പ്രോപ്പറായിട്ട് അങ്ങനെ കെയർ ചെയ്യാൻ പറ്റുന്നില്ല. ജസ്റ്റ് ഫീഡ് കൊടുത്തങ്ങ് പോകാനേ പറ്റുന്നുള്ളൂ. വാട്ടർ ചേഞ്ച് തന്നെ നമുക്ക് സൺഡേ സാറ്റർഡേ ആയിട്ട് ഇങ്ങനെ ലീവ് കിട്ടുമ്പോഴേ ചെയ്യാൻ പറ്റുന്നുള്ളൂ. പിന്നെ ഈ ഒരു അലിഗേറ്റർ കാരോട് വന്നപ്പം മെയിൻ്റെനൻസ് ഭയങ്കര ഒരു സീനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു ടാങ്കാണ് ഇനി സെറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പെട്ടെന്ന് എന്തായാലും നമുക്ക് ചെയ്യാൻ പറ്റില്ല, കുറച്ച് പരിമിതികളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ആയിട്ട് വേണം നമുക്ക് ഇതിനൊക്കെ ചെയ്യാം. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ റെറ്റൽ കാറ്റ്ഫിഷിനെ ഇപ്പം ഒരു ലക്കി ഡ്രോ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ റെറ്റൽ കാറ്റ്ഫിഷ് അത്യാവശ്യം അഗ്രസീവാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ ഗാറിനെ തീരെ അടുപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മളെ ഈ ഒരു അലിഗേറ്റർ ഗാർ ശരിക്കും നോക്കുകയാണെങ്കിൽ ഭയങ്കര പാവമാണ്, ഒരു പ്രശ്നമില്ല. ഗാറിൻ്റെ കൂടെ നമ്മളൊരു ഗപ്പീനിട്ടുണ്ടായിരുന്നു ഫീഡിങ്ങിന്, പക്ഷെ അതിന് ഇതുവരെ ഇത് കഴിച്ചിട്ടില്ല. അത് രണ്ടാളും ഭയങ്കര കമ്പനി ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു റെറ്റൽ കാറ്റ്ഫിഷിനെ ഇങ്ങനെ ഒരു കൊടുക്കാനുള്ളൊരു സീനിലെത്തി ചെയ്തുകൊണ്ട് മാത്രമാണ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല രണ്ടാളും കൂടി. അപ്പോൾ ഇനി നമ്മളിതിനെങ്ങനെ വെക്കുകയാണെങ്കിൽ ആ ഒരു ഫിഷിന് വരെ ബുദ്ധിമുട്ടാവും. പിന്നെ നമുക്കത് ഇങ്ങനെ പ്രോപ്പറായിട്ട് കെയർ ചെയ്യാൻ പറ്റാത്തപ്പോൾ ഒരു വിഷമമാണ്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് നമ്മളിതിനിങ്ങനെ ലക്കി ഡ്രോ ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചത്. എന്തായാലും നമ്മൾ ഇനി അടിപൊളിയായിട്ടുള്ള മീനുകളെ ഇറക്കും. അപ്പോൾ ടാങ്കാണ് ആദ്യം സെറ്റ് ചെയ്യാനുള്ളത്. നമ്മളിങ്ങനെ വഴി ചെയ്തിട്ട് നല്ല നല്ല മീനുകൾ ഇറക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ബിഗ് സൈസ് ആയിട്ടുള്ള റെറ്റലിനൊക്കെ വാങ്ങാം. ഒരു കാര്യം പറയുകയാണെങ്കിൽ നമ്മളൊരു 2 ഇഞ്ച് സൈസിലാണ് അവൻ എടുത്തത്. ഇപ്പോൾ വളർന്ന് വലുതായി നല്ല രീതിയിൽ കെയർ ചെയ്ത് അവനൊരു 1.5 അടിയുടെ മുകളിൽ സൈസായിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു മാർക്കിങ്സ് കാര്യങ്ങൾ കളറേഷൻ ഒക്കെ ഉണ്ട്. നമ്മളിവന് പെല്ലറ്റ് കാര്യങ്ങളൊക്കെ ട്രെയിൻ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. പെല്ലറ്റൊക്കെ കഴിക്കും. പിന്നെ കുറച്ച് ക്വാണ്ടിറ്റി കൊടുക്കേണ്ടി വരും. അതേപോലെ തന്നെയാണ് മീറ്റിൻ്റെ കാര്യമൊക്കെ. അപ്പോൾ റെറ്റൈലിനൊക്കെ ഇങ്ങനെ വളർത്തുകയാണെങ്കിൽ എന്തായാലും ഫുഡിൻ്റെ എമൗണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മൾ കൊടുക്കേണ്ടി വരും. നമ്മൾ ഫീഡിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് രാത്രിയാണ്. അതും വീക്ക്ലി നമ്മളൊരു 4 ദിവസമാണ് ഫീഡ് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ ഫീഡിങ് ഷെഡ്യൂള്. അടുത്ത് നമുക്ക് പറയാനുള്ളത് ലക്കി ഡ്രോൻ്റെ പ്രൊസീജിയേഴ്സാണ്. അപ്പോൾ നമ്മളൊരു പോസ്റ്റ് എന്തായാലും നമ്മളെ ഓസ്കിലേറ്റ്സ് എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജിലിടും. അപ്പോൾ പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അപ്പോൾ ആ ഒരു പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ വായിച്ച് ചെയ്യാൻ കുറച്ചുകൂടി ഐഡിയ കിട്ടും. അപ്പോൾ നമ്മൾ എന്തായാലും പറഞ്ഞുതരാം. അപ്പോൾ എങ്ങനെയാണ് പാർട്ടിസിപ്പൻസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു കാണുന്ന ഈ ഒരു ഗൂഗിൾ പേ നമ്പറിലേക്ക് 10 രൂപ അയച്ചിട്ട് രജിസ്റ്റർ ചെയ്യുക.
അതിനുശേഷം ഈ ഒരു 10 രൂപ അയച്ചതിൻ്റെ സ്ക്രീൻഷോട്ട്, ഗൂഗിൾ പേ സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ അതിൻ്റെ റെസിപ്റ്റ് ഈ ഒരു കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുമ്പോൾ നിങ്ങളെ പേര്, പ്രോപ്പറായിട്ടുള്ള അഡ്രസ്സ്, അതേപോലെ പിൻകോഡും കൂടി ഒന്ന് ഷെയർ ചെയ്യണം. കാരണം എന്താ വെച്ചാൽ ലക്കി ഡ്രോൻ്റെ വിന്നർ ഒക്ടോബർ 25-നാണ് നമ്മൾ അനൗൺസ് ചെയ്തത്. ആ സമയത്ത് നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ പിൻകോഡ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊന്ന് അയക്കുക എന്തായാലും. അപ്പം 10 രൂപയ്ക്കാണ് നമ്മൾ ഈ റെറ്റൽ കാറ്റ്ഫിഷ് കൊടുക്കാൻ പോകുന്നത്. നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യുക. ഗൂഗിൾ പേ ചെയ്ത റെസിപ്റ്റ് ഞാൻ പറഞ്ഞ പോലെ ആ നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ്സും പിൻകോഡ് അടക്കം ഒന്ന് അയക്കുക. അപ്പം ഇൻട്രസ്റ്റ് ഉള്ളവർ എന്തായാലും ലക്കി ഡ്രോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നല്ല രീതിയിൽ നമ്മൾ ട്രീറ്റ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ റെറ്റൽ കാറ്റ്ഫിഷാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പം ഇതിൻ്റെ ഫാൻസ് ഒരിക്കലും സങ്കടപ്പെടേണ്ട. അടിപൊളിയായിട്ടുള്ള റെറ്റൽ കാറ്റ്ഫിഷിൻ്റെ ബേബീസ് നമ്മൾ ഇറക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമുക്ക് നോക്കിയിട്ട് എന്തായാലും ചെയ്യുക. അപ്പോൾ എന്തായാലും ഇൻട്രസ്റ്റ് ഉള്ളവർ ലക്കി ഡ്രോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം കേട്ടോ. അടുത്ത നമ്മൾ ഗിവ് അവേൻ്റെ കാര്യമാണ്. അപ്പോൾ നമ്മൾ ഗിവ് അവേ ആയിട്ട് കൊടുക്കാൻ പോകുന്നത് നമ്മളടുത്ത് ബ്രീഡായ നല്ല അടിപൊളി പാരൻറ് സ്റ്റോക്കായ ഫയർ ഓസ്കാറിനാണ്. അത്യാവശ്യം ഒരു 7 ഇഞ്ച് ടു ഒരു 7.5 ഇഞ്ച് സൈസുള്ള നല്ല അടിപൊളി ഓസ്കാറാണ്. നല്ല രീതിയിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാണ്. ഇവരെ വീഡിയോസ്, ബ്രീഡിങ്ങിൻ്റെ വീഡിയോസ്, ബേബീസിനെ കെയർ ചെയ്യുന്ന വീഡിയോസൊക്കെ നമ്മളെ ചാനൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ 6K സബ്സ്ക്രൈബേഴ്സ് ആയ സമയത്താണ് നമ്മൾ ഈ ഒരു ലക്കി ഡ്രോ അതേപോലെ തന്നെ ഗിവ് അവേ പ്ലാൻ ചെയ്തത്. അപ്പോൾ ഇങ്ങനെ വീഡിയോ ഡിലേ ആയിപ്പോയത് ചെറിയ ചെറിയ പ്രശ്നങ്ങളുകൊണ്ടാണ്. അപ്പോൾ ഇപ്പോൾ എന്തായാലും പ്രോപ്പറായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു 7K ആവുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഈ ഒരു ഗിവ് അവേ നടത്താമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്തായാലും ഇത്രയും നിങ്ങളുടെ സപ്പോർട്ടിന് വളരെ നന്ദി. അപ്പോൾ ഇതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളെ ഈ ഒരു പാരൻറ് സ്റ്റോക്ക് ആയിട്ടുള്ള ഫയർ ഓസ്കാറിനാണ് ഗിവ് ആയിട്ട് കൊടുക്കാൻ പോകുന്നത്. നല്ല രീതിയിൽ സ്വന്തം ബേബീസിനെ ടേക്ക് കെയർ ചെയ്യും. അങ്ങനെ എഗ്ഗ് കഴിക്കുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. കൂടുതൽ അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഓസ്കാറിൻ്റെ വീഡിയോസ് വേണമെങ്കിൽ ആ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഇപ്പം എഗ്ഗിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, കാരണം സീസൺ ഓവറായതാണ്. അപ്പം ഇതിന് മുന്നേ വരെ എഗ്ഗൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ബേബീസിനൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ എന്തായാലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഗിവ് അവേയിൽ എല്ലാവരും ജസ്റ്റ് ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ പ്രൊസീജിയേഴ്സ് വളരെ സിമ്പിളാണ്. നമ്മൾ ചെയ്യുന്നത് നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജായ ഓസ്കിലിസിലാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അതിനുശേഷം ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ നേരെ നമ്മളെ ഓസ്കിലിസ് ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് പോവുക. അപ്പോൾ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട് പേജിൻ്റെ. അതിനുശേഷം പേജ് ഒന്ന് ഫോളോ ചെയ്യാം. എന്നിട്ട് നിങ്ങൾ ആ ഒരു പേജിൽ പോസ്റ്റ് ചെയ്ത ഈ ഒരു ഗിവ് അവേൻ്റെ പോസ്റ്റർ ഒന്ന് സ്റ്റോറി ആക്കിയിടുക. നമ്മളെ മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്രയും പരിപാടിയേ ഉള്ളൂ. എല്ലാവരും ഈ ഒരു പ്രൊസീജിയറൊക്കെ വായിച്ച് നോക്കുക. നമ്മളെ ചാനലിലെ കമ്മ്യൂണിറ്റി ടാബിലിടുക. അതേപോലെ തന്നെ നമ്മളെ ഈ ഒരു ഇൻസ്റ്റാഗ്രാം പേജായ ഓസ്കിലിസ് അക്കാറ്റിക്സിലിടാം. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി നിൽക്കുന്നു. അപ്പോൾ നിങ്ങൾ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ചെയ്തില്ല. പിന്നെ ലക്കി ഡ്രോയിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ എന്തായാലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതേപോലെ ഗിവ് അവേയിൽ എല്ലാവരും ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് നോക്കുക. അടുത്ത നമ്മൾ വരാൻ പോകുന്ന വീഡിയോ ഒരു പുതിയൊരു ഫിഷിന്റെ ബ്രീഡിങ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കുറച്ച് കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. അതുവരേക്കും ബൈ.